ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപതാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മള് ഒന്നാമത്തെ ശ്ലോകത്തിലാണ് ഇന്നലെ കുറച്ച് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒന്നാമത്തെ ശ്ലോകം എന്തായിരുന്നു? വാചോവേഗം മനസാവേഗം ജിഹ്വാവേഗം ഉദരഹസ്തവേഗം ഏതാൻ വേദാൻ യാ വിഷഹേത ധീരഃ സർവാമപീമാം പൃഥിവീം സശിഷ്യ. എന്താണ് ഒന്നാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം? എന്താണ് ഒന്നാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം? പറഞ്ഞൊരാള്. ഹരേ കൃഷ്ണ. എന്താണ് അതുകൊണ്ട് അർത്ഥാക്കണത്? ഒന്നാമത്തെ ശ്ലോകത്തില് ഒന്നാമത്തെ ഉപദേശം എന്തായിരുന്നു ഇന്നലെ നമ്മൾ പഠിച്ചത് പറഞ്ഞത്? എല്ലാവിധ ത്വരകളെയും നിയന്ത്രിക്കാൻ കഴിവുള്ളയാള്, ലോകത്തെ മുഴുവൻ ശിഷ്യത സ്വീകരിക്കാൻ കഴിവുള്ളയാളായിരിക്കും. എന്തൊക്കെയാണ് ത്വരകൾ പറഞ്ഞത്? വാക്ക്, മനസ്സ്, ക്രോധം, വചനത്തിന്റെ ത്വര, വാചോവേഗം മനസ്സോവേഗം. വാക്ക്, വാചോ, മനസ്സ്, ക്രോധം, പിന്നെ ജിഹ്വ, ഉദര, ഉദരോപസ്ഥ. 6 കാര്യങ്ങൾ അല്ലെ? എന്തൊക്കെയാണ്? ഫസ്റ്റത്തെ വാചോ, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം. 6 കാര്യങ്ങൾ ഏതൊക്കെയാണ്? സംസാരിക്കാനുള്ള ത്വര, മനസ്സിന്റെ ത്വര, ക്രോധത്തിന്റെ ത്വര, നാവിന്റെ ത്വര, ഉദരത്തിന്റെ ത്വര, ജനനേന്ദ്രിയത്തിന്റെ ത്വര. 6 കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവനാണ് ആരാകാൻ യോഗ്യതയുള്ളത്? ഒരു ഗുരു ആവാനായിട്ട് യോഗ്യതയുള്ളത്. അതല്ലെങ്കിൽ ശിഷ്യന്മാരെ സമ്പാദിക്കാനായിട്ട് കഴിവുള്ളത്. അതാണ് നമ്മൾ ഇന്നലെ ശ്ലോകത്തിൽ കണ്ടത്. വാചോവേഗം, മനസ്സാ ക്രോധവേഗം. വാക്ക്, മനസ്സ്, ക്രോധം, ഈ 3 കാര്യങ്ങളെ നിയന്ത്രിക്കണം. ഒപ്പം പിന്നെ ഏതാണ്? ജിഹ്വ, ഉദരം, ഉപസ്ഥം. ജിഹ്വാവേഗം, ഉദരോ ഉപസ്ഥവേഗം. ജിഹ്വാവേഗം, ഉദര, ഉപസ്ഥവേഗം. ജിഹ്വയുടെയും നാവിന്റെ ത്വര, പിന്നെ ഉദരത്തിന്റെ, ഉപസ്ഥത്തിന്റെ, ജനനേന്ദ്രിയത്തിന്റെ ത്വര. ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവനാണ് ഭൂമിയിലെ ശിഷ്യന്മാരെ സമ്പാദിക്കാനായിട്ട് അർഹതയുള്ളത്. അതാണ്. അപ്പൊ ഒന്നാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കേണ്ടത് നമ്മൾ ഇങ്ങനെ ആയിരിക്കണം. എങ്ങനെയാണ്? അപ്പൊ ഒന്നാമത്തെ ശ്ലോകം മനസ്സിലായില്ലെങ്കിലും പഠിച്ചില്ലെങ്കിലും പക്ഷെ അറിഞ്ഞിരിക്കണം ആ ശ്ലോകം. നമുക്ക് എന്നാലേ നമുക്ക് അതിന്റെ മീനിങ് അറിയുള്ളൂ. കാണാതെ പഠിക്കണം എന്നില്ല. ഇപ്പൊ അത് നമുക്ക് ലെവൽ 5 പഠിക്കാനുള്ളതാണ് ഈ ശ്ലോകമൊക്കെ കാണാതെ. അപ്പോ ഒരാളൊന്നും കൂടി പറഞ്ഞ ശ്ലോകത്തിന്റെ എന്താണ് അതിന്റെ മീനിങ് ഒന്ന് പറഞ്ഞേ. ഒരു മിനിറ്റ്. വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, ക്രോധത്തിന്റെ ത്വര, നാവിന്റെ ത്വര, ഉദരത്തിന്റെ ത്വര, ജനനേന്ദ്രിയത്തിന്റെ ത്വര, ഇവയെല്ലാം നിയന്ത്രിക്കാൻ കഴിയുന്ന വ്യക്തിക്ക് ലോകം മുഴുവൻ ശിഷ്യന്മാർ ഉണ്ടാക്കാൻ അർഹതയുണ്ടായിരിക്കും.
അപ്പൊ ശ്ലോകം ആരെങ്കിലും ശ്ലോകം ചൊല്ലിക്കോളൂ. ഒരു 3 പേര് ശ്ലോകം ചൊല്ലിക്കോളൂ ആരെങ്കിലും. ഹരേ കൃഷ്ണ. വാചോ വേഗം മനസാ ക്രോധവേഗം ജിഹ്വാവേഗം ഉദരോപസ്ഥവേഗം ഏതാൻ വേഗാൻ യോ വിഷഹരേ ധീരഃ സർവാമപീമാം പൃഥിവീം സശിഷ്യാത്. വാചോ വേഗം മനസാ ക്രോധവേഗം ജിഹ്വാവേഗം ഉദരോപസ്ഥവേഗം ഏതാൻ വേഗാന്യോ വിഷഹേദ ധീര സർവാമപീമാം പൃഥ്വീം സ ശിഷ്യേത്. വേറെ ചൊല്ലിക്കോളൂ ഒരാൾ കൂടി. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. മ്യൂട്ടാണേ, ഞാൻ മ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആര് ചൊല്ലിക്കോളൂ. വാചോ വേഗം മനസക്രോധ വേഗം ജിഹ്വാവേഗം ഉദരോപസ്ഥവേഗം ഏതാൻ വേഗാൻ യോ വിഷഹേദധീര സർവാമപീകാം പൃഥ്വീം സശിഷ്യാത്. സശിഷ്യാത്. അതിന് മുകളിലൊരു ഇത് എഴുത്ത് വന്നിരിക്കുന്നത് കാണാൻ. അപ്പൊ ശരി. പൃഥ്വീം സശിഷ്യ സർവാമപീമാം പൃഥ്വീം സശിഷ്യാത്. ശിഷ്യാത്. അതിന്റെ മീനിങ് എന്താണ് പറയുന്നത്? വേറൊരാള് പറഞ്ഞേ. വേറൊരാള് വായിച്ചുള്ളത്. ഹരേ കൃഷ്ണ. സംസാരിക്കുന്നതിനുള്ള ത്വരയെയും മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങളെയും കോപത്തിന്റെ പ്രവർത്തനങ്ങളെയും നാവിന്റെ കളെയും അല്ലെങ്കിൽ രസങ്ങൾ അനുഭവിക്കുന്നതിനുള്ള ത്വരകൾ ഉദരത്തിന്റെയും ഉൽപാദനേന്ദ്രിയത്തിന്റെയും ത്വരകളെയും സഹിക്കുവാൻ കഴിവുള്ളവൻ ധീരനാണ്. അവന് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കുന്നതിനുള്ള അർഹതയുണ്ട്. അടിയിലുണ്ടത് അർഹതയുണ്ട്. എല്ലാവർക്കും അങ്ങനെയുള്ളവർക്കാണ് ശിഷ്യന്മാരെ സമ്പാദിക്കാനുള്ള അർഹതയുള്ളത്. അതാണ് ഒന്നാമത്തെ ഉപദേശത്തില് പറയുന്നത്. ഇത്ര എടുത്തതോ അല്ലേ? ഇവിടെ തൊട്ടല്ലേ ഇങ്ങനെ എടുക്കേണ്ടത്? നല്ല വിരോധയുക്ത ക്രോധം വരെയല്ലേ നമ്മൾ പറഞ്ഞത്? അതെ. വിരോധ പ്രീതിയും വിരോധയുക്ത ക്രോധവും അല്ലേ? അതെ. എന്താ പറഞ്ഞത്? ശരീരത്തിലെ ആവശ്യങ്ങളെ 3ആയി തരംതിരിക്കാം. ജിഹ്വയുടെ ആവശ്യങ്ങള്, ഉദരത്തിന്റെ ആവശ്യങ്ങള്, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങള്. അപ്പൊ നമ്മള് ശരീരത്തിന്റെ ആവശ്യങ്ങളെ 3ആയിട്ട് തിരിക്കുകയാണെങ്കിൽ ഒന്നാമത്തത് ഏതാണ്? ജിഹ്വയുടെ ആവശ്യങ്ങള്. ജിഹ്വ കൊണ്ട് എന്തൊക്കെ ആവശ്യങ്ങളുള്ളത് നമുക്ക്? ജിഹ്വ എന്തിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്? സംസാരിക്കാനും ഭക്ഷണം കഴിക്കാനും അല്ലെ? പിന്നെ ഉദരത്തിന്റെ ആവശ്യങ്ങളുണ്ട്, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങൾ. ഇങ്ങനെ 3 തരത്തിൽ നമുക്ക് തിരിക്കാം. പ്രസാദ ഭക്ഷണം എന്ന ക്രിയയിൽ മാത്രം ജിഹ്വയുടെ ആവശ്യങ്ങളെ നിയന്ത്രിച്ചു നിർത്താമെങ്കിൽ ജനനേന്ദ്രിയത്തിന്റെ അഭിലാഷങ്ങൾ താനെ നിയന്ത്രിക്കാം. അപ്പൊ പ്രസാദം മാത്രം കഴിക്കുക എന്ന ക്രിയയില് പ്രസാദ ഭക്ഷണം എന്ന ക്രിയയിൽ മാത്രം ജിഹ്വയുടെ ആവശ്യങ്ങളെ നമുക്ക് നിയന്ത്രിച്ചു നിർത്താൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ജനനേന്ദ്രിയത്തിന്റെ അഭിലാഷങ്ങളും നിയന്ത്രിക്കാനായിട്ട് സാധിക്കും എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് മാത്രം കഴിക്കാൻ പാടുള്ളൂ? പ്രസാദം മാത്രമേ നമ്മൾ കഴിക്കാനായിട്ട് പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തിനേം കൂടി നിയന്ത്രിക്കാനായിട്ട് സാധിക്കും? ജനനേന്ദ്രിയത്തിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മള് ജിഹ്വയെ നിയന്ത്രിക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ട് നമ്മൾ പറയുന്നത് അല്ലെ? അപ്പൊ അതിനെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതും നിയന്ത്രിക്കാനായിട്ട് സാധിക്കും എന്ന് പറയുന്നതാണ്. പിന്നെ വന്നിട്ട് 6 തരം രസരുചികൾ ഉണ്ട്. അവയിൽ ഒന്നിനാൽ പ്രക്ഷുബ്ധനായാൽ അയാൾ ജിഹ്വയുടെ വേഗത്തിന് അധീനനായി കഴിഞ്ഞു എന്നർത്ഥം. അപ്പൊ 6 തരത്തിലുള്ള
രസങ്ങള് ഏതൊക്കെയാണ്? രസരുചികൾ 6 തരത്തിലുണ്ട്. അവയിൽ ഒന്നിനാൽ പ്രക്ഷുബ്ധനായി കഴിഞ്ഞാൽ തന്നെ അയാള് ജിഹ്വയുടെ വേഗത്തിന് അധീനനായി കഴിഞ്ഞു എന്നർത്ഥം. അപ്പൊ നമ്മള് ജിഹ്വയുടെ നമ്മുടെ ഈ സംതൃപ്തിക്കല്ല നമ്മൾ കഴിക്കേണ്ടത്. ഭഗവാന്റെ പ്രസാദം, ആ കാരുണ്യം, ഭഗവാന്റെ ആ കാരുണ്യമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അല്ലാതെ നമുക്ക് അതിലേതെങ്കിലും ഒരു രുചിയോട് നമുക്ക് ആഗ്രഹം വരാണെങ്കിൽ നമ്മൾ എന്തായി? ആ ജിഹ്വയുടെ അതിന് അധീനനായി എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമ്മൾ അതീതനാകാനാണ് ശ്രമിക്കേണ്ടത്. അതിനെ അപ്പുറത്തേക്ക് കടക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പ്രസാദം മാത്രം കഴിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പ്രസാദം മാത്രം കഴിക്കുകയുള്ളൂ എന്നുള്ള തത്വത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. നമ്മൾ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ജിഹ്വ നിയന്ത്രണം സാധ്യമാക്കാനായിട്ട് എളുപ്പമാണെന്ന് പറയാണ്. ചിലർ, ഇനി അതിനെ കുറിച്ച് പറയാണ്, ചിലർ ഇറച്ചി, മത്സ്യം, ഞണ്ട്, മുട്ട, ശുക്ലശോണിതോൽപ്പന്നങ്ങളായിട്ടുള്ള മറ്റു വസ്തുക്കള് നിർജീവ ശരീര രൂപത്തിൽ ഭക്ഷിക്കുവാൻ താല്പര്യമുള്ളവരായിരിക്കും. മറ്റു ചിലർ പച്ചക്കറികൾ, വള്ളികൾ, ഗോരസങ്ങൾ മുതലായവ ഭക്ഷിക്കുന്നതിൽ താല്പര്യരായിരിക്കും. പക്ഷെ 2 കൂട്ടരും എന്താണ്? ലക്ഷ്യം ഈ ജിഹ്വ സന്ദർപ്പണമാണ്. ഇപ്പൊ നമ്മൾ പറയാണ്, ഇപ്പൊ ഒരു കൂട്ടര് എന്താണ് ചെയ്യുന്നത്? ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ച് പറയാണ്. ഒരു കൂട്ടര് കഴിക്കുന്നത് ഇറച്ചി, മത്സ്യം, ഞണ്ട്, മുട്ട അതുപോലത്തെ, അതായത് മാംസമായിട്ടുള്ള അങ്ങനത്തെ ഭക്ഷണങ്ങളാണ് കഴിക്കാനായിട്ട് ഉള്ളത്. മറ്റു ചിലര് പച്ചക്കറികള്, വള്ളികള്, ഗോരസങ്ങള് അത് ഭക്ഷിക്കാൻ താല്പര്യം കാണിക്കാണ്. രണ്ടും താല്പര്യം കാണിക്കണം. അപ്പൊ അവിടെ ശരിക്കും എന്താണ് പറയുന്നത്? നമ്മുടെ ഇന്ദ്രിയ സന്തർപ്പണത്തിനാണ് നമ്മൾ അവിടെ ഭക്ഷണം കഴിക്കുന്നത്. നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ, നമ്മുടെ ജിഹ്വയുടെ ആ താല്പര്യത്തിനനുസരിച്ചാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ 2 കൂട്ടരും എന്താണ്? 2 കൂട്ടരുടെ ലക്ഷ്യം ജിഹ്വ സന്തർപ്പണമാണ്. 2 കൂട്ടരും ചെയ്യുന്നത് ആ നാവിനെ സന്തോഷിപ്പിക്കാനായിട്ട്, ആ നാവിന്റെ ഇഷ്ടത്തിന് ഭക്ഷണം കഴിക്കാനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പ്രസാദം മാത്രം കഴിക്കുള്ളൂ, ഭക്ഷിക്കുള്ളൂ എന്ന് ചിന്തിച്ചുകൊണ്ട് അതിനെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം. പ്രസാദം എപ്പോഴാണ് കിട്ടുന്നത് അപ്പൊ മാത്രം ഞാൻ കഴിക്കുള്ളൂ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ജിഹ്വയുടെ നാവിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പച്ചക്കറി, ധാന്യം, കോരസം, ഇവ ഭഗവാന് നിവേദിച്ച പ്രസാദമായി കഴിക്കാവുന്നതാണ്. ഒരു മിനിറ്റ്, ഇതിൽ കുറെ തെറ്റുകളുണ്ട് ചെറുതായിട്ട് ഇങ്ങനെ. പച്ചക്കറി, പച്ചക്കറികള് പച്ചക്കറി, ധാന്യം, ഗോരസം, ജല ഇവ ഭഗവാന് നിവേദിച്ച് പ്രസാദമായി ജലമായിരിക്കട്ടത് ജലമാണ് നിവേദിച്ച് എഴുതി, പക്ഷെ അത് ജലായിരിക്കും. ജലമായിരിക്കും. ജലാന്ന് എന്റെ കാണുമ്പോ ജലാന്ന് തന്നെയാണ്. ഇല അല്ല മാതാജി, ജലമാണത്. ഭഗവാനെ നിവേദിച്ച് നമുക്ക് എന്ത് ചെയ്യണം? കഴിക്കാവുന്നതാണ്. നല്ല രുചിയാണെന്ന് വിചാരിച്ച് പ്രസാദം അധികം കഴിച്ച് അയാൾ ജിഹ്വാ പ്രീതിക്ക് അടിമയായി തീരും. അപ്പൊ പ്രസാദമാണെങ്കിലും നമ്മൾ കുറെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? നല്ല രുചിയുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറെ കഴിച്ചു കഴിഞ്ഞാൽ അതും നമ്മൾ എന്തിനു വരാണ്? ജിഹ്വാ പ്രീതിക്ക് അടിമയായി തീരാണ് നമ്മള്. അപ്പൊ നമ്മള് മിതമായ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾ എന്താണ് കഴിക്കേണ്ടത്? മിതമായ രീതിയിലായിരിക്കണം പ്രസാദമാണെങ്കിലും നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇതാരുടെ ഉപദേശമാണ് ഇതൊക്കെ? രൂപഗോസ്വാമിയുടെ ഉപദേശങ്ങളാണ്. രസനാഥ പ്രീതിക്ക് വേണ്ടി അങ്ങും ഇങ്ങും അന്വേഷിച്ച് നടക്കുന്നവർക്കും ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങളിൽ ആസക്തിയുള്ളവർക്കും കൃഷ്ണനെ ലഭിക്കുവാൻ പ്രയാസമാണ്. അപ്പോ നമ്മൾ ഈ രസനാ പ്രീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ അങ്ങും ഇങ്ങും അന്വേഷിച്ച് നടക്കുക. അതുപോലെ തന്നെ ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങളിൽ ആസക്തി ഉണ്ടെങ്കിൽ അവർക്കും എന്താണ്? ഭഗവാനെ ലഭിക്കാനായിട്ട് വളരെ പ്രയാസമാണ്. നമ്മളെല്ലാം നിയന്ത്രിക്കേണ്ടത് ഭയങ്കര അത്യാവശ്യമാണ്. ചൈതന്യ മഹാപ്രഭു പറയുന്നു,
പാലാന കായിപേ ആര പാലാന പാരിപേ എന്ന്. അതായത് ആഡംബരമായി വസ്ത്രധാരണം ചെയ്യരുത്, രുചികരങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങൾ അനുഭവിക്കരുത്. ചൈതന്യ ചരിതാമൃതം അന്ത്യലീലയില് പറയുന്നതാണ് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല. രസനാപ്രീതിക്ക് വേണ്ടി നമ്മൾ ഒരിക്കലും നല്ല വസ്ത്രം ധരിക്കുക, അതായത് ആഡംബരമായിട്ട് വസ്ത്രം ചെയ്യാനോ രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിക്കാനോ പാടില്ല എന്നാ പറയുന്നത് ചൈതന്യചരിതാമൃതത്തില്. കാരണം അങ്ങനെ ആവുമ്പോ എന്താ പ്രശ്നം വരുന്നത്? നമ്മള് രുചികര പദാർത്ഥങ്ങള് ഭഗവാന് നിവേദിക്കാനായിട്ട് നമ്മള് ഭഗവാന് പ്രസാദം നമുക്ക് സ്വീകരിക്കാലോ അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് നമ്മൾ ഉണ്ടാക്കും, എന്നിട്ട് അത് ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ അത് സ്വീകരിക്കുക. അപ്പൊ ശരിക്കും നമ്മൾ ആർക്ക് വേണ്ടി, ആരുടെ ആഗ്രഹമാണ് അവിടെ നടത്തുന്നത്? നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തി, നമ്മുടെ രസനാപ്രീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ചെയ്യുന്നത്. ഭഗവാന് നിവേദിച്ചു എന്നുള്ളത് സത്യമാണ്, പക്ഷെ നമ്മൾ അത് എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്തത്? വിശിഷ്ട ഭോജ്യങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ചു, നമ്മൾ എന്നിട്ട് അത് സ്വീകരിച്ചു. അപ്പോ നമ്മളുടെ എന്താ പറയാ ആഗ്രഹങ്ങൾ, നമ്മളെ താല്പര്യത്തിനനുസരിച്ചാണ് നമ്മളത് ചെയ്യുന്നത്. അത്രയും രുചികരമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉണ്ടാക്കി അനുഭവിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അത്തരത്തില് ഭയങ്കര രുചികരമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ അനുഭവിക്കാനായിട്ട് പാടില്ല എന്നാണ് ചൈതന്യ ചരിതാമൃതം അന്ത്യലീലയില് പറയുന്നത്. വിശിഷ്ട ഭോജ്യങ്ങൾ ലഭ്യമാക്കുമെന്ന ആശയോടെ ഒരു ധനികന്റെ ക്ഷണം നാം സ്വീകരിക്കുന്നെങ്കിൽ നമ്മൾ എന്താണ് പറയുന്നത്? അപ്പൊ നമുക്കൊരു ധനികൻ നമ്മളെ വിളിക്കാണ്, എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഫംഗ്ഷൻ ആയിട്ട് വിളിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് അവിടെ പോയി കഴിഞ്ഞാൽ വിശിഷ്ടമായ ഭോജ്യങ്ങളെല്ലാം കിട്ടും, പ്രസാദമാണ് പക്ഷെ വിശിഷ്ടമായ ഭോജ്യങ്ങൾ കിട്ടുമല്ലോ എന്ന് ചിന്തിച്ച് പോയി കഴിഞ്ഞാൽ അതെന്താണ്? അത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ ആയൊരു ജിഹ്വയുടെ താല്പര്യപ്രകാരമാണ് നമ്മളത് ചെയ്യുന്നത്. ജനനേന്ദ്രിയങ്ങളെ സത്പുത്രന്മാരെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാം, അല്ലാതെ ഇന്ദ്രിയ പ്രീതിക്കായി ഉപയോഗിച്ചാൽ അയാൾ മായയിൽ അകപ്പെട്ടതായിട്ട് കരുതാനായിട്ട് സാധിക്കും. പിന്നെ ഏകാദശി, ജന്മാഷ്ടമി തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ ഉപവസിക്കുകയാണെങ്കിൽ ഉദരത്തിന്റെ ത്വരയെ നമുക്ക് നിയന്ത്രിക്കാം. അപ്പൊ ഉദരത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാൻ എന്ത് ചെയ്യണം? ഏകാദശി ദിവസം, ജന്മാഷ്ടമി ദിവസങ്ങളിലൊക്കെ നമ്മൾ ഉപവസിക്കുക. അപ്പൊ നമുക്ക് പതുക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഉദരത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. മനസ്സ്, വാക്ക്, ക്രോധം, ജിഹ്വ, ഉദരം, ഉത്പാദനേന്ദ്രിയം എന്നീ 6 കാര്യങ്ങളിൽ നിയന്ത്രണം സാധിച്ചിട്ടുള്ളവനെ ഗോസ്വാമി എന്നും ഇന്ദ്രിയങ്ങളിൽ ആധിപത്യമില്ലാത്തവനെ ഗോദാസൻ എന്ന് വിളിക്കുന്നു. അപ്പോ ഈ 6 കാര്യങ്ങള് നിയന്ത്രണം സാധിച്ചു കഴിഞ്ഞാൽ അവര് ഗോസ്വാമിയമായി, അത് സാധിക്കാത്തവര് ഗോദാസൻ എന്നറിയപ്പെടുന്നു. ഗോസ്വാമി എന്ന വാക്കിന് ഗോക്കളുടെ അഥവാ ഇന്ദ്രിയങ്ങളുടെ അധിപൻ എന്നാണ് അർത്ഥം. ഗോസ്വാമി എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്നാണ് അർത്ഥമാക്കുന്നത്. ഗോദാസൻ എന്നാൽ ഇന്ദ്രിയങ്ങളുടെ ദാസനാണ് ആര്? ഗോദാസൻ എന്നറിയപ്പെടുന്നത്. ഇന്ദ്രിയ പ്രീതിക്ക് വേണ്ടി മാത്രം ലോകത്തിൽ കഴിയുന്ന ഒരാൾക്ക് സ്വപ്രയത്നം കൊണ്ടോ പ്രചോദനം കൊണ്ടോ സമ്മേളനങ്ങൾ കൊണ്ടോ കൃഷ്ണാവബോധനായി തീരാൻ ഒരു വഴിയുമില്ല. അപ്പൊ ഇന്ദ്രിയ പ്രീതിക്ക് വേണ്ടി മാത്രമാണ് ഒരാള് ഈ ലോകത്തിൽ കഴിയുന്നെങ്കിൽ അയാൾക്ക് സ്വന്തമായിട്ട് പ്രയത്നിച്ചുകൊണ്ടോ മറ്റുള്ളവരുടെ പ്രചോദനം കൊണ്ടോ അല്ലെങ്കിൽ നമ്മളിപ്പോ സത്സംഗങ്ങൾ കൊണ്ടോ ഇതുകൊണ്ടൊന്നും ആൾക്ക് എന്താവാൻ സാധിക്കില്ല? കൃഷ്ണാവബോധവാനായി തീരാൻ സാധിക്കില്ല. കാരണം അയാളുടെ ലക്ഷ്യം എപ്പോഴും എന്താണ്? അയാളുടെ ഇന്ദ്രിയ സംതൃപ്തി മാത്രമായിരിക്കും ആ വ്യക്തിയുടെ ലക്ഷ്യം. അപ്പൊ അതുകൊണ്ട് അയാൾക്ക് സാധിക്കില്ല. പിന്നെ നമ്മളിവിടെ അപ്പൊ ഇതിലൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇനി ക്രോധത്തെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ പറഞ്ഞില്ലല്ലോ, ക്രോധത്തെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ പറഞ്ഞു മനസ്സ്, ജിഹ്വ, ക്രോധം പറയുന്നുണ്ടല്ലോ. അപ്പൊ ഈ ക്രോധത്തെ നിയന്ത്രിക്കാൻ നമുക്ക് എങ്ങനെ ചെയ്യാം? ഈ ക്രോധത്തെ നമ്മൾ എന്താക്കി മാറ്റാം? ക്രോധത്തെ നമുക്കത് ഭഗവാനായിട്ട് കണക്ട് ചെയ്ത് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ക്രോധത്തെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതിനൊരു ഉദാഹരണം നമുക്ക് പറയുകയാണെങ്കിൽ ഹനുമാൻ ക്രോധം ഉണ്ടായിട്ട് മാതാജി ക്ലിയർ ആയില്ല. ഒരു മിനിറ്റ്, ഞാൻ മ്യൂട്ട് ചെയ്താണ് എല്ലാവരും. ഹനുമാൻ എന്താ ചെയ്യുന്നത്? ക്രോധത്തെ നമുക്ക് എങ്ങനെയാ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വെച്ചാല് ആ ക്രോധത്തെ നമുക്ക് എന്തായിട്ട് മാറ്റാം? ഭഗവാന് സമർപ്പിച്ച്, അതായത് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് ക്രോധത്തെ മാറ്റാനായിട്ട് സാധിക്കും. അപ്പൊ അതിനൊരു ഉദാഹരണം നമുക്ക് പറയുകയാണെങ്കിൽ സ്ക്രീനിൽ മാറിയില്ല, സ്ക്രീനിൽ ഇല്ലത്, ഇതിലില്ലാത്തതാണ്. അത് ശരിയാ, ശരി മാതാജി. ഞാൻ പറയുന്നത്. അപ്പൊ ക്രോധത്തെ മാറ്റാനായിട്ട് നമുക്ക് എന്താ പറയണത്? ഹനുമാൻ സ്വാമിക്ക് ശ്രീരാമസ്വാമിയായിട്ട് ശ്രീരാമസ്വാമിനെ സഹായിക്കാനായിട്ട് ഹനുമാൻ ആരാണ്? ശ്രീരാമസ്വാമിയുടെ ഭക്തനാണ്.
ആ ഹനുമാൻ സ്വാമിക്ക് ക്രോധം വന്നപ്പോൾ അല്ലെ, ലങ്കയിൽ പോയിട്ട് അവിടെ ദേഷ്യം വന്നപ്പോ ആ ദേഷ്യം എങ്ങനെയാണ് തീർത്തത്? ആ ലങ്കയെ അഗ്നിക്കിരയാക്കി അല്ലെ, ലങ്കയെ ദഹിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അങ്ങനെയാണ് ഹനുമാൻ സ്വാമിയുടെ ക്രോധം എന്തായിട്ട് മാറ്റിയത്? ഒരു ഭക്തിയുടെ സേവനമാക്കിയിട്ട് മാറ്റാനായിട്ട് സാധിച്ചു. പിന്നെ അർജുനന്റെ ആ ക്രോധമാണ് അർജുനൻ എന്ത് ചെയ്യുന്നത്? ലാസ്റ്റ് ആ യുദ്ധത്തിലേക്ക് അർജുനനെ കൊണ്ട് എത്തിക്കുന്നത് ഭഗവാൻ പറഞ്ഞിട്ട് അല്ലെ. അപ്പൊ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ശരിക്കും അതൊരു ഭഗവാനോടുള്ള ഒരു സേവനമാക്കിയിട്ട് മാറ്റാൻ ആർക്ക് സാധിക്കുകയാണ്? നമ്മൾ ആ ക്രോധം കൊണ്ട് സാധിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ക്രോധത്തെ നമുക്ക് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞു ജിഹ്വയുടെ, മനസ്സിന്റെ ഇതൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ക്രോധത്തെയും നമുക്ക് എന്താക്കി മാറ്റാം? ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ ക്രോധത്തെയും എന്താക്കി മാറ്റാം? സേവനമാക്കി മാറ്റാനായിട്ട് സാധിക്കും. അപ്പൊ ഹനുമാൻ ചെയ്തത് എന്തായി മാറിയത്? ശ്രീരാമസ്വാമിക്ക് ചെയ്തൊരു സേവനമായിട്ട് മാറാണ് ചെയ്യുന്നത് അല്ലെ, ഭക്തിയുടെ സേവനമായിട്ട് മാറാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ നോക്കുമ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് എത്ര വരെ നോക്കിയിട്ടുണ്ടായിരുന്നു? 6 വരെയല്ലേ? അല്ല 7 വരെ. 7 വരെ. ഒരു മിനിറ്റ്, എടുത്തുണ്ടോ? ആരെങ്കിലും ഉണ്ടോ ക്വസ്റ്റ്യൻസ്? ഉണ്ട്. മനസ്സിന്റെ ചാഞ്ചയെ എങ്ങനെ നിയന്ത്രിക്കാം? ഞാൻ കാണുന്നില്ലല്ലോ. ലിങ്ക് ഇട്ടുണ്ടായിരുന്നോ ക്ലാസ്സില്? ഇട്ടില്ലല്ലോ. ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ടുണ്ട്. ഇന്നലെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഗ്രൂപ്പ് കാണുന്നില്ല. ഓക്കെ, കണ്ടു. 6:30 ഇതിലുണ്ട് മാതാജി. ഞാൻ ഗ്രൂപ്പ് മനസ്സിലാവണ്ടായിരുന്നു എനിക്ക്. ഭക്ഷണശക്തിയെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് വരെ നമ്മൾ പറഞ്ഞു അല്ലെ? പറഞ്ഞു. അതെ. ഈ മനസ്സിന്റെ ചാഞ്ചയെ എങ്ങനെ നിയന്ത്രിക്കാം? അതുകൊണ്ടാണ് പറയുന്നത്. മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും നമുക്ക്? മനസ്സിനെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സിനെ ബന്ധിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മനസ്സിന്റെ ചാഞ്ചല്യത്തെ അല്ലെങ്കിൽ ദൗർബല്യത്തെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. എന്ത് ചെയ്യണം? ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സിനെ ബന്ധിപ്പിക്കണം. നമുക്ക് മനസ്സിന്റെ ചാഞ്ചല്യത്തെ നിയന്ത്രിക്കാൻ എന്ത് ചെയ്യണം? ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ ബന്ധിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിന്റെ ചാഞ്ചല്യത്തെ അല്ലെങ്കിൽ ദൗർബല്യത്തെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും എന്ന് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട്. അടുത്തത് എഴുതിയോ? അതെഴുതി മനസ്സിലായത്? ഹരേ കൃഷ്ണൻ. അടുത്തത് കൃഷ്ണനെ സൂര്യനെ പോലെയാണെന്ന് പറയാനായിട്ട് കാരണം എന്താണ്? പ്രകാശം പോലെയാണ് ഭഗവാന്റെ. എന്താണ് സൂര്യൻ? എങ്ങനെയാണ് സൂര്യൻ? സൂര്യനെ പോലെയാണ്. കാരണം മായ അന്ധകാരം പോലെയാണ് പറഞ്ഞത്. സൂര്യനുള്ള അവിടെ എന്തുണ്ടാവില്ല? അന്ധകാരം ഉണ്ടാകില്ല അല്ലെ? അതേപോലെ തന്നെയാണ് ഭഗവാൻ ഉണ്ടെങ്കിൽ അവിടെ എന്താണ്? മായയ്ക്ക് സ്ഥാനം ഉണ്ടാവില്ല ഒരിക്കലും. അപ്പൊ അവിടെ ഭഗവാൻ ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും മായയ്ക്ക് സ്ഥാനം അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് പറയാം? നമുക്ക് പ്രകാശം കിട്ടാണെന്ന് പറയും അല്ലെ? അതായത് സൂര്യൻ എപ്പോഴും പ്രകാശിച്ചിരിക്കുന്നതാണ്. സൂര്യനുള്ള സ്ഥലത്ത് അന്ധകാരം ഉണ്ടാവില്ല. അതേപോലെ തന്നെയാണ് ഭഗവാനുള്ള സ്ഥലത്തും അന്ധകാരം ഉണ്ടാവില്ല. കാരണം അന്ധകാരം എന്ന് പറയുന്നത് എന്താണ്? മായയാണ്. അപ്പൊ ഭഗവാനുള്ള സ്ഥലത്ത് എന്തുണ്ടാവില്ല? മായ ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? അവിടെ ഒരിക്കലും അന്ധകാരം ഉണ്ടാവില്ല, പ്രകാശമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് കൃഷ്ണനെ സൂര്യനെ പോലെയാണെന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അടുത്തത് കോപത്തെ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്? തന്നോട് കാണിക്കുന്ന എല്ലാ നിന്ദകളെയും സഹിക്കാൻ തയ്യാറായിരിക്കണം. എന്നാൽ കൃഷ്ണനെയോ കൃഷ്ണഭക്തരെയോ നിന്ദിക്കപ്പെടുകയാണെങ്കിൽ ക്രോധം പ്രകടിപ്പിക്കണം. അതായത് കോപത്തെ എങ്ങനെയാണ്? ഇപ്പൊ തന്നോട് ആണ് നമ്മൾ കോപം കാണിക്കുന്നെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ? കോപത്തെ നമുക്ക് നിയന്ത്രിക്കാം. പക്ഷെ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിച്ചു കഴിഞ്ഞാലോ
അപ്പൊ ആ കോപത്തെ നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അവരടുത്ത് നമ്മൾ പ്രതികരിക്കണം അല്ലെ? അല്ലെങ്കിൽ നമ്മൾ സഹിക്കാനായിട്ട് ശ്രമിക്കണം. പക്ഷെ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ ക്രോധം കാണിക്കണം. പിന്നെന്താ പറയണത്? പിന്നെ അതിന് ഏത് സമയത്ത് ഒരാൾക്ക് കോപം പ്രകടിപ്പിക്കാം? അതാണ് ഇപ്പൊ നമ്മൾ രണ്ടാമത്തെ പറഞ്ഞത്. ഒന്നാമത്തെ നമ്മൾ സഹിക്കാനായിട്ട് ഒരാൾ തയ്യാറായിരിക്കണം. രണ്ടാമത്തെ പറയുന്നത് ഏത് സമയത്താണ് പ്രകടിപ്പിക്കേണ്ടതെന്ന് ചോദിച്ചാല് ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? കോപം പ്രകടിപ്പിക്കണം. ഭഗവാന്റെ സേവനത്തിന് കോപത്തെ ഉപയോഗിച്ച ഒരു ഉദാഹരണം എന്താണ്? ഹനുമാനെ പറയാം നമുക്ക്. ഉദാഹരണം എന്താണ്? ഹനുമാൻ. ആ കോപത്തിൽ ഹനുമാന്റെ കോപമാണ് ഇവിടെ ലങ്കയെ അഗ്നിക്കിരയാക്കുന്നത്. ഹനുമാൻ സ്വാമിയുടെ ആ കോപം. അപ്പൊ അവിടെ എന്താണ് ചെയ്തത്? ഹനുമാൻ സ്വാമി ആ ക്രോധം ശരിയായ വിധത്തിൽ ഉപയോഗിക്കാനായിട്ട് ആർക്ക് സാധിച്ചു? ഹനുമാന് സാധിച്ചു. അപ്പൊ അത് നമുക്ക് ഉദാഹരണമായിട്ട് പറയാം. ഭഗവാന്റെ സേവനത്തിന് കോപം ഉപയോഗിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഹനുമാൻ ലങ്കയെ അഗ്നിക്കിരയാക്കിയത്. ഹനുമാൻ ചെയ്തപ്പോ എന്താണ്? ശ്രീരാമസ്വാമിയുടെ ഭക്തനായിട്ടുള്ള ഹനുമാൻ ആ ക്രോധത്തെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. പിന്നെ വന്നിട്ട് നമുക്ക് ആരെ പറയാം? അർജുനനെ പറയാം. അർജുനൻ യുദ്ധത്തിന് തയ്യാറായിരുന്നില്ല. പക്ഷെ കൃഷ്ണൻ എന്ത് ചെയ്യാണ്? അദ്ദേഹത്തിന്റെ ക്രോധത്തെ ഉത്തേജിപ്പിച്ച് നീയും യുദ്ധം ചെയ്യണമെന്ന് നിർബന്ധിച്ചു. അങ്ങനെ എന്ത് ചെയ്യാണ് അവിടെ? ആ യുദ്ധത്തിലേക്ക് പോകാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ എന്താണ്? അർജുനൻ അത് നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായത് രണ്ടും? അടുത്തത് രസനയുടെ ത്വരകളെ എങ്ങനെ നിയന്ത്രിക്കാം? രസനയുടെ ത്വരകൾ എങ്ങനെ നിയന്ത്രിക്കാം? പ്രസാദം കഴിച്ചുകൊണ്ട്. പ്രസാദം നൽകുമ്പോൾ പ്രസാദം കഴിച്ചുകൊണ്ടെന്ന് മാത്രല്ല, പ്രസാദം കിട്ടുമ്പോൾ മാത്രമേ കഴിക്കുള്ളൂ. അങ്ങനെ നമ്മള് പ്രസാദം കഴിച്ചുകൊണ്ടെന്ന് മാത്രല്ല നമ്മൾ പറയേണ്ടത്. പിന്നെന്താണ്? നമുക്ക് കഴിക്കാനായിട്ട് അല്ലാതെ നമ്മളെ ഇഷ്ടാനുസരണം കഴിക്കാനായിട്ട് അനുവദിക്കാൻ പാടില്ല. പ്രസാദം എപ്പോഴാണോ കിട്ടുന്നത് അപ്പൊ മാത്രമേ നമ്മൾ പ്രസാദം കഴിക്കുള്ളൂ. അങ്ങനെ നമ്മൾ തീരുമാനിക്കണം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? രസനയുടെ ത്വരകളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ പ്രസാദം കിട്ടുമ്പോൾ മാത്രമേ നമ്മൾ കഴിക്കുള്ളൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഭൗതിക മാധവ്യമായി താതാത്മ്യം പ്രാപിക്കുമ്പോൾ ഉണ്ടാകുന്ന 3 ത്വരകൾ ഏതൊക്കെയാണ്? 3 ത്വരകള്? ഉദരം, ജനനേന്ദ്രിയം. അല്ല, ശരീരത്തിലെ ആവശ്യമില്ല. ഭൗതികതയുമായി താതാത്മ്യം പ്രാപിക്കുമ്പോൾ ഉണ്ടാകുന്ന 3 തരത്തിലുള്ള 3 ത്വരകള്. ഭാഷണത്വര, മാനസിക ത്വര, ശാരീരിക ത്വര. പറഞ്ഞതല്ല? ഭാഷണത്വര, ശാരീരിക ത്വര, മാനസിക ത്വര. അതാണ് 3. ഭൗതികതയുമായി താതാത്മ്യം പ്രാപിക്കുമ്പോൾ ഉണ്ടാകുന്ന 3 ത്വരകളാണ് ഭാഷണത്വര, മാനസിക ത്വര, ശാരീരിക ത്വര. പിന്നെ അപിരോധ പ്രീതിയും വിരോധയുക്ത ക്രോധവും. അതെന്താണ്? വിരോധ പ്രീതി അവിരോധാണ്, അപിരോധല്ല. അവിരോധ പ്രീതിയും വിരോധയുക്ത ക്രോധവും. അവിരോധ പ്രീതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരിക്കലും നിരോധമില്ലാത്ത, തടസ്സമില്ലാത്ത രാഗത്തിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് അവിരോധ പ്രീതി എന്ന് പറയുന്നത്. വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത് അത് എന്താ പറയാ, നിഷ്ഫലങ്ങളാകുമ്പോൾ അല്ലെങ്കിൽ അത് നടക്കാതെ വരുമ്പോൾ ഉണ്ടാകാണ് ക്രോധം ഉണ്ടാകും. അപ്പൊ അതിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത്. അഭിലാഷങ്ങളിൽ പരാജയപ്പെടാം, അത് നമുക്ക് നടക്കാതെ വരുമ്പോ നമുക്ക് എന്തുണ്ടാവാണ്? കോപം ഉണ്ടാകുന്നതാണ് വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത്. അവിരോധ പ്രീതി എന്ന് പറയുന്നത് ഒരിക്കലും നിരോധിക്കാത്ത, തടസ്സമില്ലാത്തതാണ് അവിരോധ പ്രീതി. എപ്പോഴാണോ അത് പരാജയപ്പെടുന്നത്, അഭിലാഷങ്ങൾ നടക്കാതെ വരുന്നത്, അപ്പൊ നമുക്ക് കോപം ഉണ്ടാകും. അതിനെയാണ് വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത്. ശരീരത്തിലെ 3 ആവശ്യങ്ങൾ ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ പ്രസ്താവിക്കുന്നത് എന്താണ്? ഏതാണ്? ഒന്ന് ജിഹ്വയുടെ ആവശ്യങ്ങള്, ഉദരത്തിന്റെ ആവശ്യങ്ങള്, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങള്. മനസ്സിലായില്ല ആർക്കും? ഹരേ കൃഷ്ണ. 14 അവിരോധ പ്രീതി എന്താ മാതാജി ഒന്നുകൂടി? അവിരോധ പ്രീതി. അപി അല്ല, വായാണ് കേട്ടോ, വായാണ്, പി അല്ല. അവിയോ?
ആ അവി അവിരോധ പ്രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിരോധനമില്ലാത്ത അല്ലെങ്കിൽ തടസ്സമില്ലാത്ത രാഗം, അതിനെയാണ് നമ്മൾ പറഞ്ഞ അവിരോധ പ്രീതി എന്ന് പറയുന്നത്. നിരോധമില്ലാത്ത ഒരിക്കലും അവിരോധ എന്താ പറയാ വിരോധമില്ലാത്ത അല്ലെങ്കിൽ തടസ്സമില്ലാത്തത്, നിരോധമില്ലാത്ത അല്ലെങ്കിൽ തടസ്സമില്ലാത്ത മനസ്സിനെ കുറിച്ച് പറഞ്ഞ മനസ്സിന്റെ ക്ഷോഭങ്ങളെ കുറിച്ച് പറയാണത്. ഒരിക്കലും തടസ്സമില്ലാത്ത അല്ലെങ്കിൽ നിരോധനമില്ലാത്ത നമ്മുടെ രാഗം എന്ന് പറയാം. രാഗത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അവിരോധ പ്രീതി എന്ന് പറയുന്നത്. അത് എപ്പോഴാണോ നമുക്ക് അത് ആ അഭിലാഷങ്ങളിൽ തടസ്സം വരുന്നത്, അപ്പൊ നമുക്ക് എന്തുണ്ടാവും, കോപം ഉണ്ടാകും. അപ്പൊ അതെന്തായിട്ട് മാറാണ്, വിരോധയുക്ത ക്രോധമായിട്ട് മാറും. അഭിലാഷങ്ങൾ നടക്കാതെ വരുമ്പോഴാണ് എന്തുണ്ടാകുന്നത്, വിരോധയുക്ത ക്രോധം ഉണ്ടാകുന്നത്. അതാണ് വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത്. മനസ്സിലായോ? മനസ്സിലായി. പിന്നെ വന്നിട്ട് എന്താണ്, ശരീരത്തിലെ 3 ആവശ്യങ്ങൾ പറഞ്ഞത് ഏതാണ്, ജിഹ്വയുടെ ആവശ്യങ്ങള്, ഉദരത്തിന്റെ ആവശ്യങ്ങള്, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങൾ. ഇതാണ് 3 ആവശ്യങ്ങള് ഭക്തി വിനോദ ഠാക്കൂർ പ്രസ്താവിച്ചിരിക്കുന്നത്. എങ്ങനെയുള്ളവർക്കാണ് കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസം? എങ്ങനെയുള്ളവർക്കാണ് ഭഗവാൻ ലഭിക്കാൻ പ്രയാസം എന്ന് പറഞ്ഞതാണല്ലോ നമ്മളത്. പരമപുരുഷനായ ഭഗവാനെ കുറിച്ച് മാത്രം സംസാരിക്കുന്നവർക്ക് കൃഷ്ണനെ ലഭിക്കാൻ സാധിക്കും. അങ്ങനെ ഇല്ലാത്തവർക്കാണ്. ഇതൊക്കെ നമ്മൾ ഊഹിച്ചു പറയണം, അല്ലത് മാതാജി ബുക്കില്ലാത്തോണ്ട് ശരിയായിരുന്നില്ല, കേട്ടത് മറന്നു പോകുന്നു. കേട്ടത് മറന്നു പോകണല്ലേ, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞിരുന്നത്. അതായത് ഇതാണ് ബുക്കിന്ന് ഓരോരോ അതായത് നോട്ട് ചെയ്യുന്നുണ്ടല്ലോ നിങ്ങള്? ചെയ്യുന്നുണ്ട്. അപ്പൊ ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങളിൽ ആസക്തി ഉള്ളവർക്ക് കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസമാണ്. എങ്ങനെയുള്ളവർക്കാണ്? രസനാപ്രീതിക്ക് വേണ്ടി അങ്ങും ഇങ്ങും അന്വേഷിച്ച് നടക്കുന്നവർക്ക്. നോട്ട് ചെയ്തോളൂ. രസനാപ്രീതിക്ക് വേണ്ടി അങ്ങും ഇങ്ങും അന്വേഷിച്ച് നടക്കുന്നവർക്കും ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങളിൽ ആസക്തിയുള്ളവർക്കും കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസമാണ്. കേട്ടോ? രസനാപ്രീതിക്ക് വേണ്ടി അങ്ങും ഇങ്ങും അന്വേഷിച്ച് നടക്കുന്നവർക്കും ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങളിൽ ആസക്തി ഉള്ളവർക്കും കൃഷ്ണനെ ലഭിക്കാനായിട്ട് പ്രയാസമാണ്. ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങളിൽ ആസക്തിയുള്ളവർക്ക് ഭഗവാനെ ലഭിക്കാനായിട്ട് പ്രയാസമായിരിക്കും. എഴുതി അടുത്ത് പറയട്ടെ. അടുത്ത എത്രാമത്തെയാ? 17ാമത്തെ അല്ലെ? ഉദരത്തിന്റെ ത്വരയെ എങ്ങനെ നിയന്ത്രിക്കാം നമുക്ക്? ഉദരത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ പറഞ്ഞു, ജിഹ്വയെ നിയന്ത്രിച്ചാൽ ഉദരം നിയന്ത്രിക്കാൻ സാധിക്കുന്നു അല്ലെ? അപ്പൊ ജിഹ്വയിൽ നിന്നാണ് നമ്മള് പറയേണ്ടത്. അപ്പൊ ജിഹ്വയെ നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കുകയാണെങ്കിൽ, ജിഹ്വയുടെ ആവശ്യങ്ങളെ നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങളും താനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇത് 3ഉം വരുന്നത് എങ്ങനെയാണ്? ഒരു നേർവരയിൽ വരികയാണ് അല്ലെ? ജിഹ്വ, ഉദരം, ഉപസ്ഥ, ഇത് 3ഉം ഒരേ വരയിലാണ് വരുന്നത്. അപ്പൊ ഇതിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ഇതിനെ 3നെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നാ പറയുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് എങ്ങനെയാണ്? നേർവരയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മള് ജിഹ്വയുടെ ആവശ്യങ്ങളെ നിയന്ത്രിച്ച് നിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങളെ നമുക്ക് തന്നെത്താനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഫസ്റ്റ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ട ഇന്ദ്രിയം എന്താണ്? ജിഹ്വ. ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള സംഭവം അത് തന്നെയാണ്. അപ്പൊ ജിഹ്വയെ നിയന്ത്രിച്ച, കാരണം ഇത് 3 നേർവരയിൽ സ്ഥിതി ചെയ്യുന്നതാണ്, ജിഹ്വ, ഉദരം, ഉപസ്ഥ. അപ്പൊ ഒരെണ്ണത്തിനെ നിയന്ത്രിച്ച മറ്റിനെ 2നെയും കൂടി നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഗോദാസൻ എന്താണെന്ന് വ്യക്തമാക്കുക. ഗോസ്വാമി എന്ന് പറഞ്ഞാല്
ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്. ഇന്ദ്രിയങ്ങളുടെ യജമാനൻ അല്ലെ? ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയങ്ങളുടെ ദാസനെ നിയന്ത്രിക്കുന്നത് ഗോസ്വാമി. ഇന്ദ്രിയങ്ങളുടെ ദാസനെ ഗോസ്വാമി എന്ന് പറയും. ഇന്ദ്രിയങ്ങളുടെ ദാസനല്ല, ദാസന് യജമാനൻ. ഇന്ദ്രിയങ്ങളുടെ ദാസനല്ല. യജമാനനാണ് ഗോസ്വാമി. സ്വാമി ഗോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങള് നിയന്ത്രിക്കുന്നവനല്ലേ? ആരെയാണ് പറയുന്നത്? നിയന്ത്രിക്കുന്നവൻ. ദാസനല്ല എന്നാ പറഞ്ഞത്. ദാസനല്ല, സ്വാമിയാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ ഗോസ്വാമി. അതെ. ഇനി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ ഗോസ്വാമി, ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രിക്കാത്തവൻ ഗോദാസൻ. അത് കഴിഞ്ഞ ഗോദാസൻ. ക്ലിയർ ആയില്ല. ഗോദാസൻ എന്താ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത വ്യക്തി, ഇന്ദ്രിയങ്ങളുടെ ദാസൻ ആ ഗോദാസൻ. അതായത് ഒരാൾ ഇന്ദ്രിയങ്ങളുടെ യജമാനനാണ്, ഒരു വ്യക്തി ഒരാൾ ഇന്ദ്രിയങ്ങളുടെ ദാസനാണ്. ഇന്ദ്രിയങ്ങള് നിയന്ത്രിക്കാൻ കഴിയാത്ത ആള് ഗോദാസൻ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നവൻ ഗോസ്വാമി. ഷഡ്ഗോസ്വാമിമാർ ആരൊക്കെയാണ്? രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, ജീവ ഗോസ്വാമി, രഘുനാഥ ഗോസ്വാമി. രഘുനാഥ ഭട്ട ഗോസ്വാമി, രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥദാസ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി അല്ലേ? ഓക്കെ, 6 പേര്. അത് കഴിഞ്ഞിട്ട് ഉപദേശാമൃതത്തിന്റെ രചയിതാവ് ആരാണ്? ശ്രീല രൂപ ഗോസ്വാമി. ശ്രീല രൂപഗോസ്വാമിയാണ്. പറഞ്ഞു ഇതില് 7 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ പറഞ്ഞു ഏത് ഭക്തിയിലാ വരുന്നത്? 1 മുതൽ 7 വരെയുള്ള വൈദിക സാധന ഭക്തി. വൈദിക സാധന ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? വൈദിക സാധന ഭക്തി എന്ന് വെച്ചാല് നമ്മൾ ശാസ്ത്രത്തിൽ പറഞ്ഞ പ്രകാരം ഓരോ കാര്യങ്ങളും ചെയ്യാണ്. പക്ഷെ അത് നമ്മൾ ഇഷ്ടത്തോടെ ആവണമെന്നില്ല നമ്മൾ അത് ചെയ്യുന്നത്. അത് പറഞ്ഞ കാരണം കൊണ്ട് നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രമുള്ളത്. നമുക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല, പക്ഷെ നമ്മളത് ചെയ്യണമല്ലോ. അങ്ങനെ ഇപ്പൊ നമ്മൾ രാവിലെ നേരത്തെ എണീക്കണം, നമുക്ക് സത്യത്തിൽ ആഗ്രഹമില്ല എണീക്കാനായിട്ട്, പറ്റുന്നില്ല. പക്ഷെ എങ്കിലും നമ്മൾ അത് എണീക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? നമുക്ക് അതിലേക്ക് മുന്നിൽ പോകാൻ വേണ്ടിയിട്ട് ആ ശാസ്ത്രങ്ങളിൽ പറഞ്ഞ പ്രകാരം ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എണീക്കുകയാണ്. അപ്പൊ നമ്മളുടെ താല്പര്യം കൊണ്ടല്ല ചെയ്യണത്, ആ ശാസ്ത്രത്തിൽ പറഞ്ഞ പ്രകാരം നമ്മൾ അത് ചെയ്യാണ്. അങ്ങനെ ചെയ്ത് വരുമ്പോ നമുക്ക് എന്താണ്? നമുക്ക് അതിനോട് പതുക്കെ താല്പര്യം വന്നു തുടങ്ങും. അപ്പൊ നമ്മൾ എന്തിലേക്ക് മാറി? രാഗാനുഗ ഭക്തിയിലേക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ രുചി കണ്ട് നമുക്ക് ഭാവവും പ്രേമം വന്നു തുടങ്ങുമ്പോൾ ഭാവഭക്തി പ്രേമഭക്തിയിലേക്ക് എത്തും. മനസ്സിലായോ? ഇപ്പൊ നമ്മളൊക്കെ ചെയ്യുന്നത് വൈദിക സാധനാ ഭക്തിയാണ്. നമ്മൾ ആരും ഇഷ്ടത്തോടെ ചെയ്യുന്നതല്ല, നമ്മൾ നിർബന്ധിച്ച്, നമ്മളെ തന്നെ നമ്മൾ സ്വയം നിർബന്ധിച്ച് ചെയ്യിക്കുകയാണ് ഇതൊക്കെ. അതാണ് വൈദിക സാധനാ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങള് വൈദിക സാധനാ ഭക്തിയിലാണ് വരുന്നത്. അപ്പൊ ഈ അധ്യായത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? 1-ാമത്തെ ശ്ലോകത്തില് ഈ ക്വസ്റ്റ്യൻസ് മുഴുവൻ ഞാൻ തന്നിരിക്കുന്നത് ഈ ബുക്കിലുള്ളത് മുഴുവനും ക്വസ്റ്റ്യൻ ആക്കി തന്നിരിക്കുകയാണ് നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾക്ക് ആ ബുക്കിൽ എന്താന്നുള്ളത് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് വായിച്ച് തന്നെ നമുക്ക് ഏകദേശം ആ ഒരു 1-ാമത്തെ ശ്ലോകത്തിന്റെ കണ്ടന്റ് മുഴുവൻ കിട്ടും. നമുക്കിതിൽ പഠിക്കേണ്ടത് 1-ാമത്തെ ശ്ലോകവും അതിന്റെ മീനിങ്ങും ആണ് നമുക്ക് അറിയേണ്ടത്. 1-ാമത്തെ ശ്ലോകവും അതിന്റെ മീനിങ്ങും അതാണ്